ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പാച്ചൂസ് ഫിഷിങ്ങിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് കാസ്റ്റിങ്ങിന് വേണ്ടി രാവിലെ വന്നത് കേട്ടോ. കിണ്ണം സ്പോട്ട് എന്നൊക്കെ പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി സ്പോട്ട്, ഒരു രക്ഷയില്ല, മാരക സ്പോട്ട്. അതുപോലെ മൊത്തം ആമ്പൽ നിറഞ്ഞു നിൽക്കും. ഈ ആമ്പലിൻ്റെ ഇടയിലാണ് മൊത്തം ചേർമീനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ബാക്കി സൈഡ് വശങ്ങളിലെല്ലാം ചെറിയ കലക്കുള്ള വെള്ളമാണ്. അതുപോലെ തന്നെ കണ്ടം വറ്റിച്ചിട്ടേക്കുവാണ്. കൃഷി ഇറക്കാനുള്ള സെറ്റപ്പിൽ കണ്ടം എല്ലാം വെള്ളം വലിച്ചിട്ടേക്കും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മോട്ടർ അടിക്കുന്നതുകൊണ്ട് തന്നെ ബാക്കി സൈഡുകളിലെല്ലാം ലേശം കലക്കുള്ള വെള്ളം ആയതുകൊണ്ട് തന്നെ, അതുപോലെ ഈ ആമ്പൽക്കെട്ടിൻ്റെ ഉള്ളുവശം വരുന്നോളം ലേശം തെളിവാണ്. ഉള്ളുവശത്തോട്ട് കലക്കങ്ങനെ വരാതെ അതിനെല്ലാം തെളിവാണ്. അതുപോലെ തന്നെ ആമ്പലിൻ്റെ ഉള്ളിലാണ് നല്ലപോലെ ചേർമീൻ്റെ ആക്ടിവിറ്റി ശരിക്കും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കാസ്റ്റിംഗ് കണ്ടിന്യൂ. പിന്നെ കൂടുതലായിട്ടും ലോങ്ങിൽ കാസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും നിങ്ങളിപ്പോൾ നോക്കിക്കോ. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ഡോണിൻ്റെ ചൂണ്ടലാണ് ആദ്യം അടി പൊട്ടാൻ പോകുന്നത്. ഡോണിൻ്റെ ചൂണ്ടലിൽ ഇപ്പോൾ നല്ല കിണ്ണനൊരു ചേർമീൻ അടിക്കും. നേരെ സ്ട്രൈക്കും കാര്യങ്ങളും നമുക്ക് കിട്ടിയില്ല. അത് കിടുക്കാച്ചി ഒരു ചേർമീൻ അടിച്ചു കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല കിണ്ണം ഫൈറ്റ്. അതുപോലെ ആമ്പലിൻ്റെ അടിയിൽ നിന്ന് മീൻ അടിക്കുന്നതുകൊണ്ട് തന്നെ മീൻ അടിച്ച് കയറ്റി വരുന്ന ഇച്ചിരി പണിയാണ്. അതുപോലെ തന്നെ മീൻ നേരെ വലിച്ച് നേരെ വെള്ളത്തിന് ടോപ്പിൽ പോക്കുക. ഇല്ല, നമുക്ക് മീനെ വരയിൽ കയറ്റണമെങ്കിൽ ഇച്ചിരി പണി വിടും. അതുപോലെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഒരു ചേർമീനാണ് ഡോൺ അടിച്ച് കയറ്റിയിരിക്കുന്നത്. എന്നാലും ഇത് മീനെ കളി നല്ല ഹുക്കാണ്. അതുപോലെ നമ്മുടെ ലൂക്കാനയുടെ ചീറ്റ് ഓഫ് ഫ്രോയിലാണ് മീൻ അടിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹുക്കപ്പ് റേഷ്യുള്ള ഫ്രോഗും അതുപോലെ നല്ലപോലെ ചേർമീൻ്റെ വായിൻ്റെ ഉള്ളിലോട്ടൊക്കെ ശരിക്കും നല്ല ഉള്ളിലോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റിയ നല്ല അതുപോലെയാണ് ആ ഫ്രോഗിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഫ്രോഗ് നല്ലപോലെ ഉള്ളിലോട്ട് അങ്ങ് പൊക്കോളൂ. നല്ല കിണ്ണം ഫ്രോഗ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ഫ്രോഗ്. അതുപോലെ നല്ലൊരു കളർ, ഓറഞ്ച് കളറും കൂടെ ആയതുകൊണ്ട് തന്നെ ശരിക്കും മീൻ അടിക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, കളറിലൊന്നും ഒരു കാര്യമില്ല, പക്ഷേ നല്ല രസമുണ്ട്. കാരണം കളറൊക്കെ തന്നെ നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഈ ആമ്പലിൻ്റെ ഇടയ്ക്ക് തന്നെ കാസ്റ്റിംഗ് ഒരു ഇതുണ്ട്. കാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കൂടുതലായിട്ടും ആക്ഷൻസും കാര്യങ്ങളും കൊടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ആമ്പലിൻ്റെ മണ്ടയിൽ കാസ്റ്റ് ചെയ്ത് നമ്മൾ ആ ഓരോ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പുകൾ, ആ ഗ്യാപ്പിലൊന്ന് ഇറക്കി ജസ്റ്റ് ഇറക്കി ഒന്ന് ഡ്രൈവ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ചേർമീൻ്റെ അടി ചറവറ കിട്ടും. ഡോണ് നല്ല കിണ്ണം സ്ഥാനത്ത് അടിച്ച് കയറ്റിട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീനൊന്ന് കരയിൽ കയറി. ഇനിയിപ്പം ഇവനെ മാറ്റിയിട്ടിട്ട് ബാക്കി കാസ്റ്റിങ് കണ്ടിന്യൂ ചെയ്യുക. ഈ ആമ്പലിൻ്റെ ഇടയ്ക്കുള്ള നല്ലപോലെ ചേർമീൻ്റെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നിന്ന് ഒരു സ്പോട്ടിൽ നിന്ന് ആ ഒരു സ്പോട്ട് തീർത്ത് കാസ്റ്റ് ചെയ്യണം. ആ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ കുറേ നേരം കാസ്റ്റ് ചെയ്യണം. അന്നെങ്കിൽ മാത്രമേ നമുക്ക് ചേറുമീൻ്റെ നല്ല സ്ട്രൈക്ക് കിട്ടുള്ളൂ. എന്തായാലും നിങ്ങളൊന്ന് നോക്കിയത് ഈ ഒരു കാസ്റ്റിംഗ് ആണോ, കുറേ നേരമായിട്ട് നമ്മൾ ആ ഒരു ഏരിയയിൽ തന്നെയാണ് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഏരിയയുടെ മീൻ്റെ ആക്ടിവിറ്റി കണ്ട് നമ്മൾ അവിടെ തന്നെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കൊരു കിടുക്കാച്ചൊരു സ്ട്രൈക്ക് കിട്ടും. സ്ട്രൈക്ക് കിട്ടുമ്പോഴത്തേനും നമ്മൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മീൻ ഒന്ന് ഹുക്കപ്പ് കൊടുക്കുക. അപ്പം മീൻ ചൂണ്ടയിൽ ലോക്കായി. ഇനിയിപ്പോൾ നൈസായിട്ട് ആമ്പലിൻ്റെ ഇടയ്ക്കായിട്ട് നല്ല ഫൈറ്റ്, ശരിക്കും നല്ല ഫൈറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കൊന്നും പറയാൻ പറ്റില്ല, കിടുക്കാച്ചി ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല കിണ്ണം ഫൈറ്റാണ്. ആമ്പലിൻ്റെ ഇടയിൽ നിന്ന് മീൻ മേളിൽ കയറി പറഞ്ഞാൽ തന്നെ ഇച്ചിരി പാടാണ്. നല്ല ഹെവി ഒരു ചേർമീൻ കേട്ടോ. നല്ല തകർപ്പൻ സാധനം, നല്ല ഹെവി ഒരു ചേർമീൻ. ആഹാ, നല്ല പൊളി. ഒരു 1.5 കിലോ ഒരു നല്ല കിണ്ണം ചേർമീനാണ് കയറിയത്. നല്ല അടിപൊളി സാധനം. അതുകൊണ്ട് നല്ല ഫൈറ്റ് ആയിരുന്നു. ഹെവിയൊക്കെ അടിച്ച് ചെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഹെവി മീൻ ഞങ്ങളുടെ ചൂണ്ടയിൽ അടിച്ചിട്ട് അടുത്ത് വരുന്ന പറയുമ്പോൾ നല്ല ആമ്പലിൻ്റെ അടിയിലോട്ട് കുത്തിക്കളയുമായിരുന്നു. പക്ഷേ അവസാനം മീനെ ഞങ്ങൾ ഇറങ്ങി കിട്ടിപ്പോയിരുന്നു കേട്ടോ. അവിടെ കയറിയ മീനെ കണ്ടോ, നല്ല ഹെവി സാധനം. അതുപോലെ തന്നെ ഹുക്ക് അയക്കുന്നുണ്ടോ, ആ അടിച്ചുണ്ടിലാണ് ഹുക്ക് അയക്കുന്നത്. അവിടെ ഫ്രോഗ് തിരിഞ്ഞങ്ങാണ്ട സമയത്താണ് ആ മീൻ അടിച്ചത്. അതാണ് അടിച്ചുണ്ടിൽ ഹുക്ക് കയറിയത്. നല്ല അടിപൊളി ഒരു സാധനം. എന്നാലും ബാക്കി കാസ്റ്റിംഗ് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. ഡോണും അവിടെ നല്ല തീപ്പൊരി എയറാണ്. അതുപോലെ തന്നെ തകർപ്പൻ ആക്ടിവിറ്റി കാണിക്കുന്നത്. ഒന്നും പറയണ്ട, നല്ല സൈസ് മീൻ ആക്ടിവിറ്റി കാണിക്കുന്നുമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ കാസ്റ്റ് നമുക്ക് ഇഷ്ടംപടി കാർപ്പിണത്തിൽപ്പെട്ട മീനുകളും ഉണ്ട്. അതായത് രോഹു, കട്ട്ള അങ്ങനെയുള്ള മീനുകളും ഒക്കെ ഇഷ്ടം പടിയുള്ളൂ. അതുപോലെ അതിൻ്റെ നല്ല ആക്ടിവിറ്റിയും കാണിക്കുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് അടുത്തൊരു ചേറുമീനും കൂടെ കയറി. അതൊരു ചെറിയൊരു ചേറുമീനായിരുന്നു, വലിയ സൈസോ കാര്യങ്ങളോ ഇല്ല, ഒരു ചെറിയൊരു ചേറുമീൻ. അതായത് നമ്മളിപ്പോൾ ഒരു മഴ പെയ്തുകൊണ്ട് തന്നെ നമ്മൾ ക്യാമറയൊക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പോഴത്തേനാണ് നമുക്കൊരു മീൻ അടിച്ചത്. ചെറുതായിട്ട് ഇന്നിപ്പം മഴ തൂളി കുറഞ്ഞ് മാറി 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 നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് ആ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫ്രോഗ് നല്ലപോലെ ഉള്ളിൽ പോയിരുന്നു. അത് നമ്മൾ സമയം കൊടുത്ത് ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഫ്രോഗ് ഉള്ളിലോട്ട് പോകും. നമ്മളൊരു 1-2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഫ്രോഗ് നല്ലപോലെ ഉള്ളിലോട്ട് പോയി മീൻ ഹുക്കാവുകയും അതുകൊണ്ട് മീൻ മിസ്സാവാതിരിക്കുകയും ചെയ്യും കേട്ടോ. നല്ല അടിപൊളി ഒരു ചെറുമീൻ. അതുകൊണ്ട് നല്ലപോലെ ഉള്ളിലോട്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് ആ നല്ല പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്യേണ്ട സൈസാണ്. അപ്പം അതിനൊന്നും റിലീസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കൊരു മീൻ നല്ല കിണ്ണനൊരു പണി തന്നു കേട്ടോ. നമ്മുടെ ആൽബിൻ്റെ ചൂണ്ടയിൽ അടിച്ചൊരു കിടുക്കാച്ചി ഒരു ചേറുമീൻ. മീൻ തൊട്ട് കീഴെ വരെ ചൂണ്ടയിലുണ്ടായിരുന്നു. തൊട്ടടുത്തെത്തിയപ്പോൾ നമ്മളെ ബ്രൈഡൊന്ന് പൊട്ടിപ്പോയി. അതുകൊണ്ട് തന്നെ നല്ല ഹെവി ചേർമീൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഹെവി സാധനം കേട്ടോ. ഒരു 2-2.5 കിലോ ഒരു നല്ല കിടുക്കാച്ചി ഒരു ചേർമീൻ ഉണ്ട്. നല്ല സൈസ് സാധനം.
മീൻ അടിച്ച ഉടനെ അവൻ ആമ്പലിൻ്റെ ഇടയിലോട്ടം കുത്തി. അവിടുന്ന് ആമ്പൽ കൂട്ടി വലിച്ച് തൊട്ടടുത്ത് വരെ കൊണ്ടുവന്നു. നല്ല അവസാനമായപ്പോഴത്തേനും ഒന്ന് പൊട്ടിപ്പോയി. അവസാനം ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങി അവനെ കയറ്റി. അതുപോലെ നല്ല ഹെവി സാധനം കേട്ടോ. മീനെ കണ്ടോ, ഒരു രക്ഷയില്ല, നല്ല കിടുക്കാച്ചി സാധനം. അതുപോലെ തന്നെ മീനിൻ്റെ വായ്ക്കകത്ത് ഹുക്ക് അയക്കുന്നതന്നെ ഉള്ളിലാണ്. ഫ്രോഗ് മീനെ ശരിക്കും ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെയാണ് മീൻ കയറിയത്. അതുകൊണ്ട് തന്നെയാണ് മീൻ മിസ്സാവാതിരുന്നത്. നല്ല സൈസ് സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഇവിടുന്ന് കയറിയതിൽ ഏറ്റവും വലിയ ഹെവി സാധനം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഹെവി. നല്ല കിടുക്കാച്ചി സാധനങ്ങൾ, നല്ല ജെയിൻത് ഐറ്റം, ഒരു രക്ഷയില്ല, മാരക സാധനം. എന്തായാലും ഇനി ബ്രൈഡൊക്കെ ഞങ്ങൾ പിന്നെയും കെട്ടി നമ്മൾ പിന്നെയും കാസ്റ്റിങ് കണ്ടിന്യൂ ചെയ്യും. ഈ ആമ്പലിൻ്റെ ഇടയ്ക്ക് ഇനിയും ചെറുമീനുണ്ട്. അതുപോലെ തന്നെ നല്ലപോലെ ആക്ടിവിറ്റി ഉള്ളത് തന്നെ ഇനിയും മീൻ അടിക്കും. അതുകൊണ്ട് ആ ഒരു ആക്ടിവിറ്റിയും കാര്യങ്ങളും നോക്കി അതേ സെയിം കൂട്ടി തന്നെയാണ് നമ്മൾ കാസ്റ്റിങ് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മജീഷേട്ടനും കൂടെ ഉണ്ട്. മജീഷേട്ടന് നല്ല കിടുക്കച്ച് ചെറുമീൻ അടിച്ച് കയറി. അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ ഇങ്ങനെ സൈഡിൽ നിന്ന് കാസ്റ്റ് ചെയ്യാൻ മനുഷ്യരുടെ അങ്ങ് കാസ്റ്റ് ചെയ്ത് കാശ് ഉള്ളിലോട്ട് പോയിരുന്നു. ഇവിടെ നിന്ന് അടിച്ച് കയറ്റിയിട്ട് നല്ല കിടുക്കാച്ചി ഒരു ചെറുമീൻ ഉണ്ട്. നല്ല സൈസ് ഉണ്ട്. അത് ഏകദേശം ഒരു 2-2.5 കിലോ ആയിരുന്നു. നല്ല കിണ്ണം ചെറുമീൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ചെറുമീൻ. നേരത്തെ കിട്ടി ഇച്ചിരി ഇരുണ്ട ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് നല്ല കളറുണ്ട്. അതുപോലെ നല്ല തെളിച്ചമുണ്ട്. എന്തായാലും നമുക്ക് ആ മീനെ ഒന്ന് തൂക്കി നോക്കാം. ഏകദേശം ഒരു എത്ര കിലോ ഉണ്ടെന്ന് അറിയാൻ പറ്റുമായിരിക്കും. നമ്മൾ മീനെ എന്തായാലും തൂക്കി നോക്കുവാണ്. അപ്പം മീനിൻ്റെ ഏകദേശം 200-300 സംതിങ്. അപ്പോൾ ഗ്രിപ്പർ ഒരു 135 ആ ഗ്രാമമാണ് ഗ്രിപ്പറുള്ളത്. അപ്പോൾ പോയിട്ട് നല്ല 2 കിലോ പ്ലസ് ഉള്ള നല്ല കിണ്ണനൊരു ചെറുമീൻ. അതുപോലെ നല്ല കളർഫുൾ ആയിട്ട് കേട്ടോ, ഒരു രക്ഷയില്ല, മാരക സാധനം. എന്തായാലും പിന്നെ നമ്മൾ കാസ്റ്റിങ് കണ്ടിന്യൂ ആണ്. മീൻ അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. നമ്മൾ നേരത്തെ മീൻ അടിച്ച് കയറ്റിയത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. നമ്മൾ അതിലേക്ക് ഇറങ്ങി കാസ്റ്റിങ് കണ്ടിന്യൂ ചെയ്ത് നേരെ ഇപ്പുറത്ത് വന്നു കേട്ടോ. അങ്ങനെ ഇപ്പുറത്ത് വന്നപ്പോഴത്തേന് നമ്മുടെ മജീഷ്യൻ്റെ ചൂണ്ടയിലാണ് ആദ്യത്തെ മീൻ അടിച്ചേക്കുന്നത്. അങ്ങ് ഇച്ചിരി ലോങ്ങിൽ നിന്നാണ് അടിച്ചേക്കുന്നത് തന്നെ. അതുകൊണ്ട് മജീഷ്യൻ അങ്ങ് മാറി നിന്ന് കാസ്റ്റ് ചെയ്ത് ഞാൻ ഇപ്പുറം നിന്ന് കാസ്റ്റ് ചെയ്യുമായിരുന്നു. എന്നിട്ട് മീൻ അടിച്ച് കീഴെ എത്തി. വലിയ സൈസൊന്നുമില്ല, ഒരു ചെറിയൊരു ചെറുമീൻ അടിച്ചേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫ്രോഗിൻ്റെ ഹുക്ക് കയറിയിരുന്നത് നല്ല ഹുക്കായിരുന്നു. അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും നല്ല കളറൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു ചെറുമീൻ. ഫ്രോഗ് ശരിക്കും മീനിൻ്റെ ഉള്ളിലോട്ട് പോയി. ഫ്രോഗ് വായിക്കാതിരിക്കുന്നുണ്ടോ? ഫ്രോഗ് ശരിക്കും മീനിൻ്റെ ഉള്ളിലോട്ട് പോയി. ഇനിയിപ്പോൾ എന്തായാലും ഹുക്ക് ഊരുക, റിലീസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ലപോലെ പരുക്ക് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് റിലീസിങ് പറ്റുമെന്ന് തോന്നുന്നില്ല. ചെറിയ ചെറുമീനായിരുന്നു, പക്ഷേ നല്ല പരുക്കാണ് മീൻ പറ്റിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ റിലീസിങ് നടക്കുന്നില്ല. എന്തായാലും മീനെ നമ്മൾ എടുത്തേക്കുക. നല്ല ഭയങ്കരമായിട്ട് ഹുക്കാണ്. സർവൈവ് ചെയ്യുന്ന കാര്യത്തിൽ ഡൗട്ടാണ്. മീൻ സർവൈവ് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. ഒന്ന് തലയുടെ ആ ഒരു ഭയങ്കര ഭാഗത്താണ് ശരിക്കും ഹുക്ക് കയറിയേക്കുന്നത് തന്നെ. എന്നിട്ട് നമുക്കിപ്പോൾ ഹെവി ആയിട്ടുണ്ട് ചെറുമീൻ കറിയുണ്ട്, നല്ല കിണ്ണ ചെറുമീൻ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിതേ പയ്യെ നമ്മൾ വൈൻഡപ്പ് ചെയ്യട്ടോ. നമുക്കിപ്പോൾ ഇന്ന് വൈകുന്നേരം കയറി 2 ഹെവി, രാവിലെ കയറി 2-3 നല്ല അടിപൊളി ചെറുമീൻ. എന്തായാലും നമ്മൾ അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നോടം വരെ ബൈ ബൈ.